ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഡീച്ചസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. ഒരുപാട് പേര് ചിലപ്പോൾ ഉള്ളൊരു സംശയം എന്നുള്ള രീതിക്കും ചിലരൊന്ന് കളിയാക്കുന്ന രീതിക്കും ചോദിക്കാറുണ്ട്, ഫിസിക്കൽ കോണ്ടാക്റ്റ് കഴിഞ്ഞിട്ട് സ്പേം ഉള്ളിലെത്താതെ പ്രഗ്നൻ്റ് ആകുമോ എന്നതിനെ പറ്റിയിട്ട്. ഒരുപാട് പേര് ജസ്റ്റ് കളിയാക്കി കളിയാക്കി ചോദിക്കാറുണ്ട്. കാരണം ഈ പ്രിക്കും ഉള്ളിൽ പോയി കഴിഞ്ഞാൽ, അതായത് ഇജാക്കുലേഷന് മുൻപുള്ള ഒരു ലിക്വിഡ് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആകും എന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിന് താഴെ കൂടുതലായിട്ട് കമൻസ് ഇടുന്നത് ആണുങ്ങളാണ് കേട്ടോ, കളിയാക്കിയിട്ട്. ഓക്കെ, അങ്ങനെ ഇട്ടാലും പ്രശ്നമില്ല, ഓരോരുത്തരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണല്ലോ. അപ്പോൾ ശരിക്കും ഇജാക്കുലേഷൻ സംഭവിച്ചിട്ട് സെമൻ ഉള്ളിൽ പോകാതെയും പ്രഗ്നൻ്റ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുത്തരം, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉത്തരം, യെസ്. ഇജാക്കുലേഷൻ സംഭവിച്ചിട്ട് സ്പേം ഉള്ളിൽ പോകാതെയും സ്ത്രീകൾ പ്രഗ്നൻ്റ് ആകാം. പക്ഷേ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ഇത് സംഭവിക്കണമെങ്കിൽ സ്പേം പ്രഗ്നൻ്റ് ആകണമെങ്കിൽ എങ്ങനെയും സ്പേം നമ്മുടെ ശരീരത്തിനകത്തേക്ക് എത്തണം. അപ്പോൾ ഈ ഇജാക്കുലേഷൻ സംഭവിച്ചിട്ട് ഇജാക്കുലേഷൻ പുറത്തായിട്ട് പ്രഗ്നൻ്റ് ആകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാത്ത സ്ത്രീകൾ, ഇപ്പോൾ പ്രഗ്നൻസി വേണ്ട എന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്യുന്നവരുടെ ഒക്കെ ആയിട്ടുള്ള സ്ത്രീകൾ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പലരും തന്നെ ഒന്നുകിൽ സേഫ്റ്റി മെഷേഴ്സ് എടുക്കും. അതായത് ചിലപ്പോൾ ബർത്ത് കൺട്രോൾ പില്ല്സ് എടുക്കും, ചിലപ്പോൾ ചിലർ ഇജാക്കുലേഷൻ കഴിഞ്ഞിട്ട് പുള്ളി പോയിട്ടുണ്ടെങ്കിൽ ഐ പിൽ എടുക്കും, ചിലവർ കോണ്ടംസ് യൂസ് ചെയ്യും. അതൊന്നും യൂസ് ചെയ്യാത്തവരായിട്ടുള്ള പാർട്ട്നേഴ്സും ഉണ്ട്. അതായത് ആ ഒരു ഇജാക്കുലേഷൻ വരുന്ന സമയം ഏകദേശം അറിയാൻ പറ്റുന്ന പുരുഷന്മാർ സെമൻ വരുന്നതിന് മുൻപായിട്ട് പുൾ ഔട്ട് ചെയ്ത് എടുക്കുക, അതായത് മെയിൽ ഓർഗൺ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അവർ ചില പാർട്ട്നേഴ്സ് ചെയ്യുന്നത് ആ ഒരു ഇജാക്കുലേഷൻ അതൊന്ന് സംഭവിച്ച് കഴിയുമ്പോഴേക്കും, ആ ഒരു സ്റ്റേജിലെത്തിയിട്ട് ആ സെമൻ വരുന്ന സമയമാകുമ്പോഴേക്കും ഇത് പുൾ ഔട്ട് മെത്തേഡ് ഓപ്റ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ വജൈനയിൽ നിന്ന് അതിങ്ങനെ ഉരിയെടുക്കുമ്പോഴേക്കും, അതിനുശേഷം ഇത് നമ്മുടെ വജൈനൽ ഏരിയയിൽ എവിടെയെങ്കിലും ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതിങ്ങനെ ഇജാക്കുലേഷൻ സംഭവിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഇജാക്കുലേഷൻ കഴിഞ്ഞിട്ട് ആ ഒരു സ്പേം സെൽസ് സെമൻ നമ്മുടെ വജൈനയിലെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ കിടക്കുന്ന സ്പേം സെൽസ് നമ്മുടെ ശരീരത്തിൽ പുറത്താണെങ്കിൽ ഏകദേശം 1-2 മണിക്കൂറൊക്കെ അങ്ങനെ തന്നെ ഇത് ഉണ്ടാകും. ഏകദേശം 1 മണിക്കൂറൊക്കെ എന്തായാലും ശരീരത്തിൽ ഉണ്ടാകും. അപ്പോൾ ഈ സ്പേം സെൽസ് അതിനുശേഷം ചില ആളുകൾ ഫിംഗറിങ് ചെയ്യാറുണ്ട്. ഈ ഫിംഗറിങ് ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിലോട്ട് എത്താനും അതുവഴി ഇത് പ്രഗ്നൻ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലേ ഈ സംഭവിക്കുന്നത്. ഒരുപാട് മൂവ് ചെയ്യാൻ കഴിയുന്ന ക്വാളിറ്റിയുള്ള സ്പേം സെൽസൊക്കെ അവിടെ നിന്ന് എളുപ്പത്തിൽ തന്നെ യൂട്രസിലോട്ട് അപ്പം തന്നെ യാത്ര തുടങ്ങിയിട്ടുണ്ടാകും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു രീതിക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുണ്ട് എന്നാണ് പഠനങ്ങൾ ശാസ്ത്രവും നമ്മളോട് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ വജൈനയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതിങ്ങനെ ഇജാക്കുലേഷൻ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്പേമിന് മൂവ് ചെയ്യാനായിട്ടുള്ള കഴിവ് കൂടുതലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വജൈനയുടെ ഒരു ഓപ്പണിങ്ങിൽ ഇത് എത്തുന്നുണ്ടെങ്കിൽ, ആ ഒരു സിറ്റുവേഷൻ വഴിയും നിങ്ങൾ പ്രഗ്നൻ്റ് ആകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ പ്രഗ്നൻസി എക്സ്പെക്ട് ചെയ്യുന്നില്ല എങ്കിൽ പ്രോപ്പറായിട്ടുള്ള ബർത്ത് കൺട്രോൾ മെഷേഴ്സ് നിങ്ങൾ എടുക്കുക. ഇജാക്കുലേഷൻ സംഭവിച്ചിട്ട് ആ വജൈനയുടെ ചുറ്റുവട്ടത്ത് ഇജാക്കുലേഷൻ നടത്താതെ പ്രോപ്പറായിട്ടുള്ള രീതിക്ക് പ്രോപ്പറായിട്ടുള്ള മെഷേഴ്സ് ഇതിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിള്ളേർ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് ഭയങ്കര കളിയും ചിരി അതിൻ്റെ സൗണ്ട് കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ആ ഒരു സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.